ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോ ആയിട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ വീട്ടിലത്തെ കുറച്ച് ഫിഷുകളാണ്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടും ഫൈറ്ററും ഗപ്പിയും തന്നെ ഉള്ളൂ. അപ്പോൾ നേരെ വിടുന്നുണ്ട്. ഈ ഫ്രിഡ്ജ് ബോക്സിലൊക്കെയാണ് ഞങ്ങൾ മീനൊക്കെ വളർത്തുന്നത്. അപ്പോൾ ഇതൊക്കെ വിശേഷങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ ഇതിൽ ഞങ്ങൾ തീറ്റ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു റെഡും ഒരു മഞ്ഞ ഷെയ്ഡ് കളറാണ് ഇതിലെ മീനുകൾക്കുള്ളത്. ഇതിൽ ബ്ലാക്ക് കളറെല്ലാം മീനാണ്. ഞങ്ങൾക്ക് അടുത്ത ബോക്സിലോട്ട് പോവാം. ഇത് എല്ലാ കളറും മിക്സ്ഡ് ആയിട്ടുള്ളൊരു മീനാണ്. നീലയും ചുവപ്പും മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളർ. ഇപ്പം ഇതിലൊരു വൈറ്റ് കളറുള്ള മീനാണ്. വൈറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കിളിപ്പച്ചൻ്റെ കളറാണ്. അപ്പോൾ ഇത് റെഡും നീല കിളിപ്പച്ച തലക്കും വെള്ളമൊക്കെ മിക്സ്ഡ് ഗപ്പിയാണ്. ഇതിൽ വയലറ്റും നീലയും മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളറാണ്. ആ കുളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു വടി വെച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തും വേറെ വേറെ കുളന്മാരാക്കിയിട്ട് പായലിട്ട് വെച്ചു കേട്ടോ. പായലിട്ട് ഇപ്പം ഇതിൽ കുറച്ച് ഗപ്പിയുണ്ട്. ഇത് നിങ്ങൾക്ക് ഫൈറ്ററിനെ കാണിച്ചു തരാം. ഇതാക്കുന്ന ഇവിടെ ഫൈറ്റർ ഉണ്ട്. ഇവിടെ ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര ആയിട്ട് കാണുന്നുണ്ട് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതിൽ ഒരു ഫൈറ്റർ ഉണ്ട്, ജോഡിയാണ് ബാപ്പത്. ഇതിൽ ബ്ലാക്ക് കളറുള്ള മീനാണ്. ഇതിൽ കുറച്ച് കുഞ്ഞുങ്ങളാണ്. ഇതിൽ നീല കളറ് ബ്ലാക്കും ചേർത്തിട്ടുള്ള കളറാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മളുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതിലേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.